ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി പാവയ്ക്ക കറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പാവയ്ക്ക കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ് ചേർക്കണത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കറിക്ക് ആവശ്യമുള്ള മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവയ്ക്കയ്ക്ക് കയ്പ്പ് ഉണ്ടാവില്ല, കറിക്ക് പാവയ്ക്കയുടെ കയ്പ്പ് ഉണ്ടാവില്ല. ഈ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വെക്കാം കേട്ടോ. പാവയ്ക്കൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത് കറി. അപ്പോൾ തേങ്ങ ഇട്ട് പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാവയ്ക്ക വെന്തോന്ന് നോക്കാം. പാവയ്ക്ക ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ച് ഇത്തിരി വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ പാവയ്ക്കയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേപ്പിലയും വറ്റൽമുളകും കൂടിയും ഇട്ട് നമുക്കത് താളിച്ച് നമ്മുടെ പാവയ്ക്ക കറിയിലേക്ക് ഇടാം.
നമ്മുടെ ഇവിടെ പാവയ്ക്ക ഈസി സിമ്പിൾ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.